ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മമ്മാസ് ടേസ്റ്റി കിച്ചൺ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വൈറ്റ് സോസ് ചിക്കൻ പാസ്ത. ഇതിനായി നമുക്ക് വേണ്ടത് പാസ്ത 1 കപ്പ്, ഗ്രാം ചിക്കൻ, 1 ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ കാപ്സിക്കം, 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പാല്, ഒറിഗാനോ പൗഡർ, ബട്ടർ, ചീസ്. ആദ്യം നമുക്ക് ചിക്കൻ 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പാസ്ത വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം എടുത്ത് നല്ലതുപോലെ തിളപ്പിക്കണം. തിളച്ച വെള്ളത്തിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് അടച്ചു വേവിക്കാം. 7 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും നമ്മുടെ പാസ്ത നല്ലതുപോലെ വെന്ത് കിട്ടും. ഒരു കപ്പ് പാല് അല്പാൽപമായി ഒഴിച്ച് മൈദയുടെ കട്ടയെല്ലാം ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഒറിഗാനോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ സോസ് നല്ല തിക്കായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും തിക്നെസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ചീസ് കൂടി ചേർത്ത് കൊടുക്കാം. ചീസ് എല്ലാം മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന പാസ്ത ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം കൂടി ചേർക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അവസാനമായി ഒരൽപ്പം ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ വൈറ്റ് സോസ് ചിക്കൻ പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.